മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ ഒരിക്കൽ ഇങ്ങനെ ഒരു യാത്ര ഇങ്ങനെ പോയി. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ ഇങ്ങനെ ഒരു യാത്ര പോയപ്പോൾ അവിടുന്ന് കുളിക്കേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ കുളിക്കുന്നതിന് വേണ്ടി ഒരു കുളിപ്പുരയിലേക്ക് കടന്നുപോയി. ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഇങ്ങനെ കുളിക്കുന്നതിന് വേണ്ടി ഒരു കുളിപ്പുരയുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ കുളിപ്പുരയുടെ മുന്നിൽ ഒരു കാവൽക്കാരൻ നിൽക്കുന്നുണ്ട്. മഹാനവറുകൾ അവിടുന്ന് തടയുകയുണ്ടായി. കുളിപ്പുരയിലേക്ക് കയറാതെ കയറുന്നതിനെ തൊട്ട് മഹാനവറുകൾ അവിടുന്ന് തടഞ്ഞു. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടുന്ന് ചോദിച്ചു, എന്തിനാ തടഞ്ഞത്? അപ്പൊ പറഞ്ഞു, ഇത് ഉപയോഗിക്കണമെങ്കിൽ പൈസ തരണം. അപ്പൊ നമ്മള് ബാത്റൂം പോയി കഴിഞ്ഞാൽ, യാത്ര പോയി കഴിഞ്ഞാൽ കുളിക്കുന്നതിന് പൈസ കൊടുക്കണം, ബാത്റൂമിൽ പോകുന്നതിന് പൈസ കൊടുക്കണം, അങ്ങനെയാണല്ലോ. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടുന്ന് നോക്കുമ്പോ ഒന്ന് കുളിക്കുന്നതിന് വേണ്ടി കടന്നുപോയപ്പോൾ കുളിപ്പരയുടെ മുന്നിൽ നിൽക്കുന്ന ആട് പറയുന്നു, ഇത് ഉപയോഗിക്കണമെങ്കിൽ കുളിക്കണമെങ്കിൽ പൈസ തരണം. മഹാനവറുകളുടെ കണ്ണ് നിറയാൻ തുടങ്ങി. മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ കരയാൻ തുടങ്ങി. അവിടെ നിന്ന് കൂടെ നിന്നവരൊക്കെ അനുചരന്മാര് ചോദിച്ചു, എന്തിനാ കരയുന്നത്? മഹാനവറുകൾ പറഞ്ഞു, ശൈത്താന്റെ വീടിന്റെ അകത്ത് കയറണമെങ്കിൽ തന്നെ പൈസ കൊടുക്കണം. ശൈത്താനിന്റെ ഇബിലീസിന്റെ വീടാണ് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ മഹാന്മാര് പറഞ്ഞത്, കിതാബുകളിലൊക്കെ കാണാം, ബാത്റൂമിൽ പോയി അധിക നേരം ഇരിക്കാൻ പാടില്ല. കാരണം എന്തേ? അത് ഇബിലീസിന്റെ വാസസ്ഥലമാണ്, ശൈത്താന്റെ വാസസ്ഥലമാണ്, അവന്റെ വീടാണ്. ചില സ്ഥലങ്ങൾ ഇബിലീസിന്റെ വീടുകളാണ്, അതിൽപ്പെട്ട ഒന്നാണ് ബാത്റൂം. പിന്നെ രണ്ടാമതൊരു സ്ഥലമുണ്ട്, നമുക്കൊക്കെ നല്ല പരിചയമുള്ളത് ആ മാർക്കറ്റ്, അത് ഇബിലീസിന്റെ വാസസ്ഥലമാണ്. കാരണം അവിടെ രണ്ട് സ്ഥലങ്ങൾ സംസാരിക്കുന്ന അങ്ങനെയാണല്ലോ. അപ്പൊ ഇബ്രാഹിം അദ്ഹം തങ്ങളോട് പറ, ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഇങ്ങനെ കരയാ, അനുചരന്മാരൊക്കെ ചോദിച്ചു എന്തിനാ കരയുന്നത്? മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു, ഇബിലീസിന്റെ വീടിന്റെ അകത്ത് കയറണമെങ്കിൽ തന്നെ പൈസ കൊടുക്കണമല്ലോ. മഹാനവറുകൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകന്മാരും അള്ളാഹുവിന്റെ സ്വഹാബത്തും അള്ളാഹു ഇഷ്ടപ്പെട്ടവരും മാത്രം കിടക്കുന്ന പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് നമ്മൾ എങ്ങനെ കടന്നു പോകാനാ? അത് ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണെന്ന് മഹാനവറുകൾ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം, ആ സ്വർഗം തുറക്കുന്നതാരാ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞേ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലമ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിലെ സർവപ്രയാസങ്ങളും സർവ ഇടങ്ങേറുകളും അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. ഈ സ്വലാത്ത് പറഞ്ഞ നമ്മളെ എല്ലാവരെയും മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫ് സിയാറത്ത് ചെയ്യാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ സദസ്സും ഈ സദസ്സിലെ ദുആയും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം ഒരു സ്വർഗമേ ഉള്ളൂ. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത്, ആ സ്വർഗത്തിന്റെ കവാടം തുറക്കുന്നത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സ്വർഗത്തിന്റെ കവാടം തുറക്കുന്നത്. ആ പ്രവാചകന്റെ പുറകിൽ ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള 124,000 പരമ്പരുന്ന പ്രവാചകന്മാർ, അംബിയാ മുർസലീങ്ങൾ, അവരുടെ പുറകിൽ സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഊ താബിഈങ്ങൾ, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, സ്വാലിഹീങ്ങൾ, അള്ളാഹു ആദരിച്ചവർ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർ, അവരെല്ലാം കടന്നു പോകുന്ന ആ സ്വർഗത്തിലേക്കാണ് എനിക്കും നിങ്ങൾക്കും കടന്നു പോകേണ്ടത്. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഏതെങ്കിലും ഒരു സൽക്കർമ്മമുണ്ടോ എന്ന് ചോദിച്ചാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എടുത്തു പറയാം, നമ്മുടെ കയ്യിൽ ഒരു സൽക്കർമ്മവുമില്ല. ഈ രാത്രിയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ നന്മയ്ക്ക് പകരമെങ്കിലും അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ചില എളുപ്പ വഴികളെ കുറിച്ചാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നാം പഠിക്കുന്നത്. ഇന്നത്തെ ഈ വഴിയിലൂടെ അള്ളാഹുവിന്റെ
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിൽ പ്രവാചകന്മാരും സ്വഹാബത്തും അള്ളാഹു ഇഷ്ടപ്പെട്ടവരും മുഴുവനും കടന്നു പോകുന്ന ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ചില എളുപ്പവഴികൾ നമ്മുടെ ഇന്നത്തെ വഅദിലൂടെ നമുക്ക് പഠിക്കണം. എന്നിട്ട് നമുക്ക് ദുആ ചെയ്തു പിരിയണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും പഠിക്കാനും മനസ്സിലാക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒന്നാമത്തെ എളുപ്പവഴി എന്താ? ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒന്നാമത്തെ എളുപ്പവഴി എന്താ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതാ ഹദീസിന്റെ കിതാബുകളിൽ കാണാം. മഹാന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒന്നാമത്തെ എളുപ്പവഴി അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, പടച്ചറപ്പിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു എളുപ്പവഴി അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പാപങ്ങൾ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. തെറ്റുകൾ ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇബ്ലീസ് കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്ന അവസരത്തിൽ പാപങ്ങളിൽ നിന്ന് ഒടിഞ്ഞു നിൽക്കാൻ കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, നമ്മുടെ ഇച്ഛകളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ വികാരങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മോഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുമെല്ലാം പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മളതെല്ലാം ഒന്ന് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടമുണ്ടല്ലോ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം പാപങ്ങൾ ചെയ്യാൻ എല്ലാ വഴികളും നമ്മുടെ മുന്നിൽ തുറന്നു തരികയാണ്. ഏത് വഴിയിലൂടെ വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാമല്ലോ, ഏതും നമുക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം തരുന്നുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, എവിടെ നോക്കിയാലും തെറ്റുകളാണ്, എവിടെ നോക്കിയാലും പാപങ്ങളാണ്. ചോദിക്കാനും പറയാനും തടയാനും ആളില്ലാത്ത ഒരു കാലത്തുകൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് വല്ലാത്ത പ്രയാസമാണ്. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് വല്ലാത്ത പ്രയാസമാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറയുകയാണ്, പടച്ച റബ്ബിനെ നിങ്ങൾ ഭയന്നുകൊണ്ട് ജീവിക്കണേ. പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കണേ, നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണേ. പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുമ്പോൾ ഒരുപാട് മഹാന്മാരുടെ ചരിത്രങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനും ഹദീസുകളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തെറ്റ് ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടു ആ തെറ്റിൽ നിന്ന് തിരിച്ചു നടന്നു പോയ ഒരുപാട് മഹാന്മാരുടെ ചരിത്രം, ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം, ഒരുപാട് സ്വഹാബത്തിന്റെ ചരിത്രം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ കാണാ. യൂസുഫ് നബിയുടെയും സുലൈഹ എന്ന് പറയുന്ന പെണ്ണിന്റെ ചരിത്രം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. മനോഹരമായ ഒരു ചരിത്രമാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. സൂറത്ത് യൂസുഫ് എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലുണ്ട്. യൂസുഫ് നബിയുടെ ചരിത്രം അറിയുമല്ലോ, യൂസുഫ് നബിയുടെ സൗന്ദര്യം അറിയുമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല യൂസുഫ് നബിക്ക് കൊടുത്ത സൗന്ദര്യം എന്തെന്നറിയുമോ? ആ യൂസുഫ് നബിയുടെ സൗന്ദര്യം കണ്ടിട്ടാണല്ലോ സുലൈഹയുടെ കൊട്ടാരത്തിലെ പെണ്ണുങ്ങള് തന്റെ കയ്യിലിരുന്ന കത്തി കൊണ്ട് അറിയാതെ അവരുടെ കൈവിരലുകൾ മുറിച്ചുപോയെന്ന് ചരിത്രം പറയുന്നത്. യൂസുഫ് നബിക്ക് വല്ലാത്ത സൗന്ദര്യമാണ്. എന്റെ പ്രിയമുള്ളവരെ, നാം ഇന്ന് കാണുന്ന സൗന്ദര്യമല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, സ്വഹാബ, സ്വർഗത്തിൽ എല്ലാവർക്കും 33 വയസ്സാണ്. അവിടെ പറഞ്ഞു, സ്വർഗത്തിൽ എല്ലാവർക്കും 33 വയസ്സ്. അവിടെ കറുത്തവരില്ല, അവിടെ ഇരുനിറമുള്ളവരില്ല, അവിടെ വെളുപ്പുള്ളവരില്ല, എല്ലാവർക്കും ഒരേ സൗന്ദര്യം. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി അവിടെന്ന് പറഞ്ഞു. നമ്മൾ ഇന്ന് ചരിത്രം പറയുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖയുടെ കൊട്ടാരത്തിലൂടെ നടന്നു പോകുമ്പോൾ കൊട്ടാരത്തിലെ പെണ്ണുങ്ങളുടെ മുന്നിലൂടെ 19 വയസ്സുള്ള യൂസുഫ് നബി അലൈഹിസ്സലാം നടന്നു പോയപ്പോൾ ആ യൂസുഫ് നബിയുടെ ഗ്ലാമർ കണ്ടിട്ട് ആപ്പിൾ മുറിച്ചുകൊണ്ടിരുന്ന കത്തി കൊണ്ട് തന്റെ കൈവിരലുകൾ മുറിച്ചു എന്ന് ചരിത്രം പറയുമ്പോൾ യൂസുഫ് നബിയുടെ സൗന്ദര്യം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സൗന്ദര്യത്തിന്റെ നേർ പകുതി അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്ക് കൊടുത്തു? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൗന്ദര്യത്തിന്റെ നേർ പകുതി അല്ലാഹു കൊടുത്തത് മുത്തുനബിക്ക്, പിന്നെ പകുതി ഉണ്ടായിരുന്നു. ആ പകുതിയിൽ നിന്ന് പകുതി യൂസുഫ് നബി അലൈഹിസ്സലാമിന് കൊടുത്തു. ബാക്കി വരുന്ന ആ ഒരു തുണ്ടാണ് ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും അല്ലാഹു കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചു നോക്ക്, ആ സൗന്ദര്യത്തിന്റെ ഒരംശമാണ് ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും അല്ലാഹു കൊടുത്തതെങ്കിൽ യൂസുഫ് നബിയുടെ സൗന്ദര്യം എന്തായിരിക്കും? യൂസുഫ് നബിയുടെ സൗന്ദര്യം ഇത്രയാണെങ്കിൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം എത്രയായിരിക്കുമെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്റെ പ്രിയമുള്ളവരെ, ആ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ എന്ന് പറയുന്ന അസീസിന്റെ ഭാര്യയായ സുലൈഖ, എന്റെ പ്രിയപ്പെട്ടവരെ, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്. അവിടുന്ന് ചരിത്രം പറയുന്നു, സുലൈഖ എന്ന് പറയുന്ന പെണ്ണ് 7 കവാടങ്ങളുള്ള ഒരു മണിയറ തന്നെ ഒരുക്കിയെന്ന്. യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് വല്ലാത്ത സ്നേഹമായപ്പോ അവിടുന്ന് 7 കവാടങ്ങളുള്ള ഒരു അറയുണ്ടാക്കി, ആ കൊട്ടാരത്തിന്റെ അകത്തു പ്രത്യേക ഒരു അറയുണ്ടാക്കി. എന്നിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊട്ടാരത്തിന്റെ അകത്തേക്ക് തന്റെ അറയിലേക്ക് അവിടുന്ന് ക്ഷണിക്കുകയാ. യൂസുഫ് നബി അലൈഹിസ്സലാം ആ കൊട്ടാരത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു പോകുമ്പോൾ ഓരോ കവാടങ്ങളും അടയ്ക്കുകയാണ്. അവസാനം സുലൈഖയുടെ മണിയറകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അല്ലാഹുവേ പടച്ചവനെ, മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഏതൊരാളും കണ്ടാൽ കൊതിക്കുന്ന രീതിയിൽ സുലൈഖ എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചാരകസേരയിൽ ഇങ്ങനെ ഇരുന്ന് കൊണ്ട് ആനയിക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം അതാ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സുലൈഖയുടെ മണിയറക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ പടച്ചവനെ, അവിടുന്ന് ചരിത്രം പറയുകയാ, സുലൈഖ വിളിക്കുന്നു, യൂസുഫേ എന്തൊരു സൗന്ദര്യമാണ് യൂസുഫേ, നിന്റെ കണ്ണുകളുണ്ടല്ലോ, നിന്റെ ചുണ്ടുകളുണ്ടല്ലോ, നിന്റെ ശരീരമുണ്ടല്ലോ, അതെന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നു എന്ന് സുലൈഖ പറയുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാണ്, എന്റെ ഈ കണ്ണുണ്ടല്ലോ, ഞാൻ മരിച്ചു കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് എന്റെ ഖബറിലേക്ക് വന്നു നോക്കിയാൽ എന്റെ ഈ കണ്ണുണ്ടല്ലോ, എന്റെ മുഖത്തുകൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കാണാ, എന്റെ ഈ ശരീരം മുഴുവനും പുഴുക്കൾ തിന്നുകയാണ്. എന്തെല്ലാം പറഞ്ഞിട്ടും സുലൈഖ എന്തെല്ലാം പ്രലോഭനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടും യൂസുഫ് നബിയുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണമില്ലാതെ വന്നപ്പോ അവിടെ നിന്ന് ചോദിക്കുന്നു, യൂസുഫേ നിനക്ക് എങ്ങനെയാ എന്നെ നിരസിക്കാൻ കഴിയുന്നത്, എങ്ങനെ നീ എന്നെ വലിച്ചെറിയാൻ കഴിയുന്നത്? അവിടെ നിന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞു, ഇത്തക്കില്ല, എനിക്ക് അല്ലാഹുവിനെ വല്ലാത്ത പേടിയാ സുലൈഖ, എനിക്ക് പടച്ചറബ്ബിനെ വല്ലാത്ത ഭയമാണ്. എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് ചരിത്രമറിയാം, സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കീറി പിടിക്കുകയാണ്. അവിടെ നിന്ന് നിലവിളിച്ചുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖയുടെ മണിയറക്കകത്ത് നിന്ന് ഇറങ്ങി ഓടുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലറയിലേക്ക് പിടിച്ചിട്ടു. ആ ജയിലറക്കകത്ത് കിടക്കുമ്പോഴും സുലൈഖ കടന്നു വരികയാണ്, യൂസുഫേ എന്റെ വഴിക്ക് നീ കടന്നു വന്നില്ലെങ്കിൽ നിന്റെ ജീവിതകാലം മുഴുവനും ഇതിനകത്ത് കടന്ന് നരകിക്കേണ്ടി വരുമെന്ന് സുലൈഖ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞ മറുപടി അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ. സുലൈഖയോട് ആ യൂസുഫ് നബി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഖാല റബ്ബി അസ്ജിനി അഹബ്ബു ഇലയ്യാ, അവിടെ നിന്ന് പറഞ്ഞു സുലൈഖ, എനിക്ക് നിന്റെ ആഗ്രഹം സാധിച്ചു തരുന്നതിനേക്കാളും നല്ലത് എനിക്ക് ഈ ജയിലറയിൽ കിടക്കുന്നതാണ് ഇഷ്ടമെന്ന് അവിടെ നിന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ എന്തിനാ സഹോദരങ്ങളെ, ഇതുപോലെ ഒരു സൗകര്യമുണ്ടായിട്ട് ഏറ്റവും വലിയ സൗന്ദര്യയായ പെണ്ണ് ഒരുങ്ങി മണിയറക്കകത്ത് വിളിച്ചൊരുക്കിയിട്ട് ഒരു മനുഷ്യനും കാണാത്ത രീതിയിൽ എല്ലാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് കിടപ്പറയിലേക്ക് വിളിച്ചപ്പോ യൂസുഫ് നബി അവിടെ നിന്ന് പറഞ്ഞത്, ഇത്തഖില്ല, ആര് കണ്ടില്ലെങ്കിലും അല്ല കാണുമല്ലോ, ആര്
ആരെ കണ്ടില്ലെങ്കിലും അല്ല കാണുമല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ, ഞാനും നിങ്ങളും എല്ലാവരും ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതിയ ദിവസമാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം എടുത്തു നോക്ക്, ആ സൂറത്തുൽ കഹ്ഫിന്റെ അകത്ത് ഒരുപാട് ചരിത്രങ്ങൾ അല്ലാഹു പറയുന്നുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഗുഹയ്ക്കകത്തകപ്പെട്ടു പോയ മൂന്ന് സഹോദരങ്ങള്, മൂന്ന് ചെറുപ്പക്കാരുടെ ചരിത്രം അല്ലാന്റെ ഖുർആൻ പറയുന്നുണ്ട്. അതിനകത്തൊരു മനുഷ്യൻ അവിടെ നിന്ന് പറഞ്ഞല്ലോ, അല്ലാഹുവേ, സുന്ദരിയായ ഒരു പെണ്ണ് എന്റെ മുന്നിലേക്ക് കടന്നു വന്നു, എനിക്ക് എന്തും ചെയ്യാനുള്ള അവസരമുണ്ടായി, ആ സമയത്ത് നിന്നെ ഓർത്തുകൊണ്ട് ഞാൻ പിന്തിരിഞ്ഞല്ലോ. പടച്ചവനെ, നിന്റെ തൃപ്തി കരുതി നിന്നെ ഭയന്നിട്ടാണ് ഞാൻ പിന്തിരിഞ്ഞത്, അതുകൊണ്ട് ഈ പാറവൊന്ന് മാറ്റി തരണേ എന്ന് ദുആ ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ പടച്ചവനെ, പാപം ചെയ്യാൻ, വ്യഭിചരിക്കാനാകട്ടെ, കള്ളുകുടിക്കാനാകട്ടെ, ഏതെങ്കിലും മോശമായ കാര്യങ്ങൾ ചെയ്യാനാകട്ടെ, പാപങ്ങൾ ചെയ്യാനുള്ള അവസരം കിട്ടുമ്പോ ആര് കണ്ടില്ലെങ്കിലും അല്ലാഹു കാണുന്നുണ്ടെന്നുള്ള ബോധമുണ്ടാകണം. ആ പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് ആ പാപത്തിൽ നിന്ന് നീ പിന്തിരിഞ്ഞാൽ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്. രണ്ട് സ്വർഗം തരാമെന്നാ പറഞ്ഞത്. നിസ്കരിക്കുന്നവനല്ല, നോമ്പ് പിടിക്കുന്നവനല്ല, ഹജ്ജ് ചെയ്തവനല്ല, സദക്ക കൊടുത്തവനല്ല, പള്ളി കെട്ടി കൊടുത്തവനല്ല, അല്ലാഹുവേ രാവും പകലും കടന്ന് ഇബാദത്ത് ചെയ്തവനല്ല. അല്ല പറയുന്നു, ഒരാൾക്ക് ഞാൻ രണ്ട് സ്വർഗം തരാം. അല്ലാഹു പറയുകയാ, ഞാൻ രണ്ട് സ്വർഗം തരാം. ആർക്ക്? നിസ്കരിക്കുന്നവർക്ക്. നിസ്കരിക്കുന്നവർക്ക് എന്നല്ല പറഞ്ഞത്, ഹജ്ജ് ചെയ്യുന്നവർക്ക് എന്നല്ല പറഞ്ഞത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ, ഒരു തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ, ആ തെറ്റിൽ നിന്ന് പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് പിന്തിരിയുന്നവന് ഞാൻ രണ്ട് സ്വർഗം തരാം. ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്ക്, ചരിത്രം എടുത്തു നോക്ക്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇശാ നിസ്കരിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിൽ പോവാ, ഇശാ നിസ്കരിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഈന്തപ്പന മരങ്ങൾക്ക് ഇടയിലൂടെ ഇങ്ങനെ പതുങ്ങി, ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിലേക്ക് പോകാം, ആരുമില്ലാത്ത വഴിയിലൂടെ തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ, എല്ലാ ദിവസവും പള്ളിയിൽ വരുമ്പോ ഈ ചെറുപ്പക്കാരനെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു, വല്ലാതെ സ്നേഹിക്കുന്ന ഒരു പെണ്ണ്. അവസാനം ഇശാ നമസ്കാരം കഴിയും, ചെറിയ ചെറുപ്പക്കാരൻ പോകുമ്പോ ഈ പെണ്ണ് ഓടി വന്നിട്ട് ആരും കാണാതെ ഇരുട്ടത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ആരും കാണുന്നില്ല, വലിയ ആഗ്രഹം എനിക്ക്, നിന്നോട് വല്ലാത്ത പ്രേമ, എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ. ചെറുപ്പക്കാരനെ ആരും കാണാത്ത ഇരുട്ടിന്റെ വഴിയിൽ ഈന്തപ്പന മരത്തിന്റെ ഇടയിൽ പതുങ്ങിയിരുന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു പെണ്ണിനെ ആണ് പിടിച്ചിട്ടല്ല, ഒരു പെണ്ണ് ആണിനെ പിടിച്ചിട്ട് ചോദിക്കുന്നു, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്, എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ, ഒരു ഉമ്മയെങ്കിലും എന്താടാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചെറുപ്പക്കാരന്റെ കൈകാലുകൾ വിറയ്ക്കുകയാ, എന്തിന്? അല്ലാഹുവെ പടച്ചവനെ, ഞാൻ നരകത്തിലായി പോയല്ലോ, ഞാൻ പാപം ചെയ്തു പോയല്ലോ, അള്ളാഹുവെ പടച്ചവനെ, ഞാൻ വ്യഭിചരിച്ചു പോയല്ലോ. കരഞ്ഞു വിളിച്ച്, നിലവിളിച്ച്, ബോധം കെട്ട് താഴെ വീണു നിലവിളിച്ച്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് പേടിച്ച് നിലവിളിച്ചിട്ട് അവിടെ താഴെ വീണു, പെണ്ണ് കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു. എന്റെ പ്രിയമുള്ളവര്, അവസാനം വഴിയാത്രക്കാര് ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. അവസാനം ബോധം തിരിച്ചു വന്നപ്പോ വാപ്പ ചോദിച്ചു, എന്തേ മോനെ, പോയി വാപ്പ, ഹസ്രത്ത് ദുനിയാവല്ലാഹിറ, ദുനിയാവും പോയി ആഖിറവും പോയി, ഞാൻ തെറ്റുകാരനായി പോയി, ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയി. നടന്ന സംഭവം മുഴുവനും വാപ്പാനോട് മകൻ പറഞ്ഞു കൊടുത്തു. വാപ്പ പറഞ്ഞു, മോനെ നീ തെറ്റുകാരനല്ല, നീ അല്ലല്ലോ പിടിച്ചത്, ആ പെണ്ണ് ഇങ്ങോട്ട് കയറി പിടിച്ചതാണല്ലോ, എന്റെ പൊന്നുമോൻ ഒന്നും ചെയ്തില്ലല്ലോ, അള്ളാഹുവിനെ ഭയന്ന്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞവനാണല്ലോ, മോൻ പേടിക്കണ്ട. ഇല്ല വാപ്പ, ഞാൻ തെറ്റുകാരനാ. എന്തു പറഞ്ഞിട്ടും തന്റെ പൊന്നാര മകന് മനസ്സിലാകുന്നില്ല. അവസാനം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എങ്കിൽ ഖലീഫയോട് പോയി ചോദിക്കും, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യത്തിന്റെ ഭരണാധികാരിയ, പോയിട്ട് ചോദിക്കാൻ. വാപ്പ രാത്രി തന്നെ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഉമർ നിങ്ങൾ പറഞ്ഞു, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, നിങ്ങളുടെ മോൻ തെറ്റൊന്നും ചെയ്തില്ല, അവൻ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവനാ. വാപ്പ വളരെ സന്തോഷത്തോടുകൂടി തന്റെ പൊന്നാര മകനോട് പറയുന്നതിന് വേണ്ടി വീട്ടിലേക്ക് കടന്നു വന്നപ്പോ തന്റെ പൊന്നാര മകന്റെ മയ്യത്ത കാണുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ തെറ്റുകാരനായി പോയല്ലോ, ഞാൻ പാപിയായി പോയല്ലോ, നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് എന്നെ ആട്ടി ഓടിക്കുമല്ലോ, ഓർത്ത് കരഞ്ഞ് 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 നെഞ്ചു പൊട്ടിക്കെട്ടും മരിച്ചുപോയി കിടക്കാം.
ഈ ചെറുപ്പക്കാരന്റെ മയ്യത്ത് ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ചപ്പോ ആ ചെറുപ്പക്കാരന്റെ മയ്യത്താണ് ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് ആ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് പറയുകയാണ് മോനേ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ നിനക്കല്ലാഹു രണ്ട് സ്വർഗം തരുമെന്ന് ഉമർ തങ്ങളെ പോലും ഖബറിന്റെ ചാരത്തിരുന്ന് പറഞ്ഞു എന്ന് ചരിത്രങ്ങൾ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ നമുക്ക് ഒരുപാട് അവസരങ്ങൾ വരികയാണ്. പാപങ്ങൾ ചെയ്യാൻ ഇന്ന് പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കള്ളു മേടിച്ചു തരാൻ ഒരുപാട് പേരുണ്ട്. ഇന്ന് ഫ്രീ ആയിട്ട് കള്ളു മേടിച്ചു തരാൻ ഒരുപാട് പേരുണ്ട്. 5 പൈസ കൊടുക്കണ്ട, നമ്മളെ വിളിച്ചു തരാൻ ഒരുപാട് പേരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, പാപങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ഒരുപാട് പേരുണ്ട്. സാഹചര്യവും സന്ദർഭവും എല്ലാം നമ്മുടെ മുന്നിൽ ഒരുക്കി തരുന്നുണ്ട്. ആ ഒരുക്കി തരുന്ന സമയത്ത് അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഭയമായിരുന്നു നമ്മുടെ മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നത്, പക്ഷേ നമുക്ക് ആ പേടിയില്ല. നമ്മുടെ മുൻഗാമികൾക്ക് അള്ളാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിന് ആകാശത്ത് കാർമേഘങ്ങൾക്കൊരു മാറ്റം വരുമ്പോ അവർ ഭയപ്പെടുമായിരുന്നു? ഒരു കാറ്റടിച്ചാൽ, ഒരു മഴ ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ എന്റെ പ്രിയപ്പെട്ടവരെ അവര് ഭയന്ന് വിറച്ചുകൊണ്ട് നിസ്കരിക്കുമായിരുന്നു, ദുആ ചെയ്യുമായിരുന്നു. പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ആ തെറ്റുകൾക്ക് മുഖം തിരിച്ച് നടക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അങ്ങനെ നടക്കാൻ അതാണല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു. നമ്മുടെ ഇച്ഛകൾ നമ്മൾ വലിച്ചെറിയണം. നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അറിച്ചെറിയുമ്പോഴാണ് അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് നേടാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് തോന്നുന്നത് പോലെ ജീവിച്ചിട്ട് അള്ളാഹുന്റെ സ്വർഗത്തിൽ പോകാമെന്ന് നമ്മൾ ആരും കരുതണ്ട. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അവിടെ നിന്ന് ഹദീസിന്റെ കിതാബുകൾ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ, പാപങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ആ പാപങ്ങളിൽ നിന്ന് പിന്തിരിയാൻ കഴിയണം. തെറ്റുകൾ ചെയ്യാൻ അവസരമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആ തെറ്റുകളിൽ നിന്ന് പിന്തിരിയാൻ എനിക്കോ നിങ്ങൾക്കോ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. 2, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള 2-ാമത്തെ എളുപ്പവഴി, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുനിയാവിൽ നിന്ന് കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ അള്ളാഹു നമുക്ക് സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഇന്ന സമനൽ ജന്നതി അത്വഅതു വതറുഖു ദുനിയ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു തരുന്ന കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ്, അത് ചെറുതാകട്ടെ, ചെറിയ വീടാകട്ടെ, ചെറിയ വാഹനമാകട്ടെ, ചെറിയ ഭക്ഷണമാകട്ടെ, എന്തുമാകട്ടെ, അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് അല്ലാഹു സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കങ്ങനെ ഒരു മനസ്സില്ല, നമുക്കങ്ങനെ ഒരു മനസ്സില്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആദമിന്റെ മക്കളുടെ ആഗ്രഹങ്ങൾ തീരണമെങ്കിൽ അവൻ ഒരു മല കിട്ടിയാ പറയാ അടുത്ത സ്വർണ്ണമല വേണമെന്ന്, അത് കിട്ടിയാ പറയാ അടുത്തത് വേണമെന്ന്. അവന്റെ ആഗ്രഹം പള്ളിക്കുടിയിൽ എത്തിയാല്ലാതെ തീരില്ല എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും ആരാ ഇപ്പൊ നല്ല വഴി ഹലാലായ കച്ചവടം നടത്തുന്ന എത്ര പേരുണ്ട്? എല്ലാവർക്കും എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം. അതിന് ഏത് വളഞ്ഞ വഴിയിലൂടെയും പണമുണ്ടാക്കാൻ എളുപ്പ വഴികൾ തേടിയിട്ട് ജനങ്ങൾ ഇങ്ങനെ പരക്കം പായുക. ഇപ്പൊ പിന്നെ ചെയിൻ ബിസിനസ്, അതിനെ കുറിച്ചൊക്കെ ഒന്ന് ആ മസല ഒന്ന് പഠിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ചെയിൻ ബിസിനസ്, ഇപ്പൊ ഒരാളെ ഏൽപ്പിച്ചു കൊടുത്താൽ ഇത്ര രൂപ കിട്ടും, അടുത്ത ആളെ ഏൽപ്പിച്ചു കൊടുത്താൽ കിട്ടും, ഇതൊക്കെ ആരാ പാക്കും, 10 ലക്ഷം നോക്കാം. സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ട് കുറെ അങ്ങോട്ട് കൊടുക്ക, 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസാമാസം ഇത്ര രൂപ കിട്ടും. അതൊരു ഡിപ്പോസിറ്റാ, 10,000 രൂപ. അതൊരു ഡിപ്പോസിറ്റ് 10,000 രൂപ. എന്റെ പ്രിയപ്പെട്ടവരെ, അത് ആ കച്ചവടത്തിന്റെ കണക്കെടുത്ത് ലാഭം നോക്കിയിട്ട് അതിലെ ഒരു വിഹിതമാണ് തരുന്നത്. ചിന്തിച്ചു നോക്ക്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഹലാലും ഹറാമും ഇന്ന് നോക്കാതെ ജനങ്ങൾ എങ്ങനെയെങ്കിലും, അള്ളാഹു എല്ലാവരുടെ മുന്നിൽ വലിയവനാകണം, അവനെക്കാലും വലിയ വണ്ടി വേണം, അവനെക്കാലും വലിയ വീട് വേണം, ഈ ഒരു ചിന്തയോടുകൂടി ജനങ്ങൾ ഇങ്ങനെ ജീവിക്കുകയാ. ഹലാലും ഹറാമും പരിഗണിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട്,
അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടു. അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. വർദ ബിമാക സമല്ലാഹു ലക തകുന്നഗനന്നാസ്, അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിലർക്ക് പിന്നെ വല്ലാത്ത പരാതി, ഉസ്താദെ എത്രയോ കാലമായി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ, ഇതുവരെ എന്റെ കച്ചവടം നേരെയാകുന്നില്ലല്ലോ, എന്റെ മക്കളൊക്കെ വളർന്നു വരുന്നല്ലോ, ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ, അല്ലാഹു എന്തേ എനിക്കൊന്നും തരാത്തത്, എന്തേ ഞാൻ രക്ഷപ്പെടാത്തത് എന്ന്, എന്തേ അല്ലാഹുക്ക് എന്നോട് വല്ലാത്ത വെറുപ്പാണോ, അല്ലാഹു എന്നെ കൈവിട്ടതാണോ എന്ന് വളരെ വേദനയോടുകൂടി പറയുന്നവർ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രം അവിടെ നിന്ന് പറഞ്ഞു തരാം. എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ ഫുളൈൽ ഇബ്നു അയ്യാദ് റളിയല്ലാഹു തആല അൻഹു, ഫുളൈൽ ഇബ്നു അയ്യാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു അവനെ വല്ലാതെ ഇടുക്കിക്കളയും. അവന്റെ ജീവിതത്തിൽ ദുഃഖവും പ്രയാസവും പ്രതിസന്ധിയും ഒരുപാട് വേദനയും അല്ലാഹു കൊടുക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാ. അല്ലാഹുവിന് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു അങ്ങനെ, അല്ലാഹു അങ്ങനെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽക്ക് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ പ്രവാചകന്റെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയാൽ മതി. നമ്മൾ ആരെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്തെ കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടോ? ഇല പറിച്ച് തിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ വയറ്റത്ത് അനുചരന്മാര് മുഴുവനും ഒരു കല്ല് വെച്ചപ്പോ നേതാവ് രണ്ട് കല്ലാ വെച്ച് കെട്ടിയിട്ട് അടക്കാം. ഇന്ന് നമ്മളിപ്പോ ചിന്തിക്കുന്നത്, ഉസ്താദെ വയറ്റി കല്ല് വെച്ച് കെട്ടിയ വിശപ്പ് മാറുമോ? എന്താ മാറുമോ? നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രം എടുത്തു നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവന് വേദനയും ദുഃഖവും പ്രതിസന്ധിയും പ്രയാസവും എല്ലാം അമ്മ കൊടുക്കും. ഒരാളേക്ക് അള്ളാഹുവിന് ഇഷ്ടമല്ലെങ്കിൽ അള്ളാഹു അവന്റെ മുന്നിൽ ദുനിയാവ് തുറന്നു കൊടുക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി വളക്കെ തന്നെ ചോദിക്കുമല്ലോ, ഉസ്താദെ പള്ളിയില്ല, പട്ടവും ഇല്ല, ഒരു പൊരുത്തിന് പോലും അഞ്ച് നയാ പൈസ സദക്ക കൊടുക്കത്തില്ല, പക്ഷെ അവൻ ഏത് കടയിട്ടാലും വിജയിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുമല്ലോ, ഇവിടെ ഇപ്പൊ അവൻ മാത്രം എന്റെ കൂടെ പുറപ്പാണെങ്കിലും അവൻ പള്ളിയിൽ പോലും കയറത്തില്ല, വെള്ളിയാഴ്ച തന്നെ അവൻ വരുന്ന പാടവൻ അറിയാം. അപ്പൊ അങ്ങനെ ജീവിച്ചിട്ടും അല്ലാഹു അവന് വാരിക്കോരി കൊടുക്കുന്നല്ലോ. ഞാൻ തഹജ്ജുദ് നിസ്കരിക്കും, എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലുണ്ട്, എനിക്കും അല്ലാഹു വല്ലാത്ത ദുഃഖവും പ്രയാസവും എന്നും ഇതൊക്കെ തന്നെയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, മഹാനവർകൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്നു, അല്ലാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു നമ്മളെ പ്രയാസപ്പെടുത്തും, വേദനിപ്പിക്കും. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ചരിത്രം പറയുന്നു, ഒരു ദിവസം തന്റെ വീടിന്റെ അകത്ത് കിടന്നിട്ട് മുത്തുനബിക്ക് ഉറക്കം വരുന്നില്ല, അല്ലാഹുവിന്റെ പ്രവാചകന് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, വിശപ്പ് സഹിക്കാൻ കഴിയാതെ പ്രവാചകൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു, എന്നിട്ടും ഉറക്കം വരുന്നില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ അവസാനം വീടിന്റെ അകത്ത് നിന്ന് പടുത്തു കിടക്കുന്ന മലരാരുണ്യത്തിലൂടെ വിശപ്പ് സഹിക്കാൻ കഴിയാതെ അല്ലാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ ഇറങ്ങി നടന്നു പോകുമ്പോൾ, അതാ പ്രവാചകന്റെ അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോകുമ്പോ, തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാണ്, തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാ, ആരാ? മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുന്ന, അബൂബക്കറേ, ഈ സമയത്ത് നീ എവിടേക്ക് പോവുകയാണ്? അല്ലാഹുവിന്റെ റസൂലിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, എനിക്ക് വിശപ്പ് താങ്ങാൻ കഴിയുന്നില്ല നബിയേ, അതുകൊണ്ട് വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരാതെ ഇറങ്ങി നടന്നതാണ്. അബൂബക്കർ തങ്ങളെ ചോദിച്ചു, നബിയേ അങ്ങോട്ടാണ്? അല്ലാഹുവിന്റെ റസൂല് ചിരിച്ചു കാണിക്കുകയാ, എന്റെ പ്രിയമുള്ളവരെ, രണ്ടുപേരും മുന്നോട്ട് നടക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം ലഭിച്ചാലോ, റസൂലുള്ളാഹി തങ്ങളെ നടന്നു പോകുമ്പോ, അബൂബക്കർ തങ്ങളെ നടന്നു പോകുമ്പോ, മൂന്നാമതൊരാൾ വരുന്നു, മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാ, അവിടെ നിന്ന് ചോദിക്കുന്നു, ഉമറേ എവിടെ പോവുകയാണ്? നബിയേ വിശക്കുന്നു, നബിയേ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. അല്ലാഹുവിന്റെ റസൂലിനോട് അവിടെ നിന്ന് പറഞ്ഞു, മൂന്നുപേരും കൂടെ അവസാനം ഒരു സ്വഹാബിയുടെ
വീട്ടിലേക്ക് കടന്നുപോയി അവിടുന്ന് കടിക്കാന സ്വഹാബി ഓടിച്ചെന്ന ഭക്ഷണം എടുത്തു അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവെച്ചു കൊടുത്തു അല്ലാഹുവിന്റെ റസൂൽ അതിൽ നിന്നൊരല്പം തന്റെ പൊന്നാര മകളായ ഫാത്തിമയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി എടുത്തു മാറ്റിവെച്ചു എന്നിട്ട് അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും മുത്തുനബിയും കൂടെ ആ കൊണ്ടുവച്ചിരുന്ന ഭക്ഷണം കടിക്കാൻ തുടങ്ങുമ്പോ അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് വിളിക്കുന്നു സ്വഹാബ നാളെ അല്ലാഹുവിന്റെ മുന്നിൽ ഇതിന് കണക്ക് പറയണം സ്വഹാബ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു നബിയേ ദിവസങ്ങൾക്ക് ശേഷം കിട്ടുന്ന ഒരു ഭക്ഷണമാണ് ഇതിന് പോലും നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുമോ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഉമർതങ്ങൾ ചോദിച്ചു എന്ന് ചരിത്രം പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ റബ്ബിനോട് ദുആ ചെയ്തത് എന്തെന്നറിയുമോ എനിക്ക് കോടികൾ വേണമെന്നല്ല എനിക്ക് കൊട്ടാരങ്ങൾ വേണമെന്നല്ല എനിക്ക് ഒരുപാട് സമ്പത്ത് തരണമെന്നല്ല ആയിഷാ ബീബി റളിയല്ലാഹു തആലാഹ പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു ദിവസം വീട്ടിലേക്ക് കടന്നു വന്നു എന്നിട്ട് പറഞ്ഞു ആയിഷ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ആയിഷ ഭർത്താവ് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് ചോദിച്ചു കഴിക്കാൻ ഭക്ഷണമുണ്ടോ ആയിഷാ ബീബി അതാ മിണ്ടുന്നില്ല അല്ലാഹുവിന്റെ റസൂല് ചോദിച്ചു കുടിക്കാൻ ഇത്തിരി വെള്ളമെങ്കിലും ഉണ്ടോ കരയുകയാണ് അവസാനം പ്രവാചകം പറഞ്ഞു കരയണ്ട അവസാനം വീടിന്റെ അകത്ത് കയറിയിട്ട് മുത്തുനബി ചുരുണ്ട് കിടക്കുകയാണ് അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഒട്ടിക്കിടക്കുന്ന വയറ് കണ്ടപ്പോ ആയിഷാ ബീബി റളിയല്ലാഹു തആലാഹ ഓടിച്ചെന്നിട്ട് വയറിന്റെ മുകളിൽ കൈവച്ചിട്ട് തലോടുകയാ അല്ലാഹുവേ എന്നോട് എന്റെ ഭർത്താവ് ഭക്ഷണം ചോദിച്ചിട്ട് പച്ചവെള്ളം ചോദിച്ചിട്ട് കുടിക്കാൻ കൊടുക്കാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വയറ് തടകുമ്പോ ആയിഷാ ബീബിയുടെ കണ്ണിൽ നിന്ന് കണ്ഞുനീര് താഴെ വീഴുമ്പോ റസൂലുള്ള ഞെട്ടി ഉണർന്നിട്ട് ചോദിക്കുന്നു ആയിഷ എന്തിനാണ് ആയിഷ നീ കരയുന്നത് നബിയെ അങ്ങയുടെ അവസ്ഥ കണ്ടിട്ടാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു മറുപടി ഇന്നത്തെ സർവ പെണ്ണുങ്ങൾക്കും പഠിക്കാനുള്ളതാണ് ഇന്നത്തെ സർവ പെണ്ണുങ്ങളും എല്ലാ ഭാര്യമാരും എല്ലാ പെണ്ണുങ്ങളും പഠിക്കേണ്ടതാ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിച്ചു ആയിഷ കടിക്കാൻ ഭക്ഷണമില്ലെങ്കിലും നീ എന്റെ കൂടെ ഇല്ലേ ആയിഷ കടിക്കാൻ ഭക്ഷണമില്ലെങ്കിലും നീ എന്റെ കൂടെ ഇല്ലേ ആയിഷ എന്റെ പ്രിയമുള്ളവരെ തന്റെ ഭർത്താവിന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിന്നവളാണ് ആയിഷ ആയിഷയ്ക്ക് 50 വയസ്സൊന്നുമില്ലായിരുന്നു ആയിഷ ബീബി അഭിമാനത്തോടുകൂടി അല്ലാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആയിഷ ബീബി അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു ഒരാൾക്കും കിട്ടാത്ത 9 ഭാഗ്യം കിട്ടിയവളായിഷ ഒരു പെണ്ണിനും കിട്ടാത്ത മുത്തുനബിയുടെ ഒരു ഭാര്യമാർക്കും കിട്ടാത്ത 9 ഭാഗ്യം ലഭിച്ചവളാണ് ആയിഷ ആയിഷ ബീബി അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു എന്റെ പ്രിയമുള്ളവരെ ആ 9 കാര്യത്തിൽ ഒരു കാര്യം എന്തെന്നറിയോ ആയിഷ ബീബി തന്റെ സഹാബത്തിനോട് പറഞ്ഞു സ്വഹാബ മുത്തുനബി എവിടെ കടന്നാ മരണപ്പെട്ടതെന്നറിയുമോ അല്ലാഹുവിന്റെ റസൂൽ എവിടെ കടന്നാ വഫാത്തായതെന്നറിയുമോ ഈ ആയിഷയുടെ മടിത്തട്ടിലാ ഈ ആയിഷയുടെ മടിത്തട്ടിൽ കടന്നാ മുത്തുനബി വഫാത്തായത് പ്രവാചകന്റെ വായിക്കുള്ളിലേക്ക് തൊണ്ടക്കുടിയുടെ താഴേക്ക് അവസാനമായിട്ട് കടന്നു പോയത് സംസം വെള്ളമായിരുന്നില്ല എന്റെ ഉമ്മുനീരാ എന്റെ ഉമ്മുനീരാ എന്ന അഭിമാനത്തോടുകൂടി ആയിഷ ബീബി പറയുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ അങ്ങനെ വരാനുള്ള കാരണം എന്തെന്നറിയുമോ പടച്ചവനെ പട്ടിണിയാകട്ടെ ദുരിതമാകട്ടെ ദുഃഖമാകട്ടെ വേദനയാകട്ടെ ഏത് പ്രതിസന്ധിയാകട്ടെ തന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നവളാകണം ഭാര്യ എന്റെ പ്രിയമുള്ളവരെ ഈ ആയിഷ ബീബി റളിയല്ലാഹു തആലാഹ നോക്കുമ്പോ കഴിക്കാൻ ഭക്ഷണമില്ലാതെ കുടിക്കാൻ വെള്ളമില്ലാതെ വീടിന്റെ അകത്തു പട്ടിണി കിടന്ന് ഉറങ്ങുന്ന ഭർത്താവുണ്ടല്ലോ അവസാനം സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ അല്ലാഹുവിന്റെ റസൂൽ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ് ആയിഷ ബീബിക്ക് വല്ലാത്ത അത്ഭുതമായി എന്താണ് മുത്തുനബി ദുആ ചെയ്യുന്നത് അല്ലാഹുവിന്റെ പ്രവാചകൻ എന്താണ് ദുആ ചെയ്യുന്നത് അവിടെ നിന്ന് ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്
മുത്തിനബി സുജൂദ് കിടന്ന പാതിരാത്രി പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് അവിടെ നിന്ന് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുമോ അല്ലാഹുമ്മ ഹയ്നീ മിസ്കീനാ اللهم احيني مسكينا وامتني مسكينا എന്റെ പ്രിയമുള്ളവരെ പടച്ചവനെ സമ്പത്ത് തരണമെന്നല്ല ആഡംബരം തരണമെന്നല്ല അല്ലാഹുവേ اللهم احيني مسكينا ഒരു പാവപ്പെട്ടവനെ പോലെ നീ എന്നെ ജീവിപ്പിക്കണേ തമ്പുരാനേ ഒരു പാവപ്പെട്ടവനെ പോലെ എന്നെ മരിപ്പിക്കണേ തമ്പുരാനേ നാളെ പാവപ്പെട്ടവരുടെ കൂടെ എന്നെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനേ എന്ന് ദുആ ചെയ്തു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ എന്തുകൊണ്ടെന്നറിയുമോ അല്ലാഹുവിന്റെ പ്രവാചകനെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടികെട്ട് നടന്നു പോകുമ്പോ മഹാനായ മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീല് അലൈഹിസ്സലാം കടന്നു വന്നിട്ട് ചോദിക്കുന്നു നബിയേ യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ പ്രവാചകരെ എന്തിനാ നബിയെ ഇങ്ങനെ നടക്കുന്നത് എന്തിനാ നബിയെ ഇങ്ങനെ നടക്കുന്നത് ഈ കാണുന്ന പർവ്വതമുണ്ടല്ലോ ഈ ഉഹുദ് മലയുണ്ടല്ലോ കിലോമീറ്ററുകളോളം നീളമുള്ള ഉഹുദ് മലയുണ്ടല്ലോ ഞാൻ സ്വർണമാക്കി തരാ നബിയേ നീ എവിടെ പോയാലും കൂടെ വരും നബിയേ അങ്ങെവിടെ പോയാലും പുറകെ ഈ സ്വർണമല നടന്നു വരും നബിയേ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു വേണ്ട ജിബ്രീലേ വേണ്ട ജിബ്രീലേ കാരണം എന്തെന്നറിയുമോ അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു സ്വഹാബ നാളെ സ്വർഗത്തിൽ ആദ്യം കടന്നു പോകുന്നത് പാവപ്പെട്ടവരാണോ എന്ന് നബി മുഹമ്മദ് മുസ്തഫ